മറ്റു വാർത്ത, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങൾ രണ്ടു മൂന്ന് ദിവസമായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് മലപ്പുറത്തെ നിപയുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഭീതിയാണ്. മലപ്പുറത്ത് അതീവ ജാഗ്രത ഇപ്പോഴും തുടരുകയാണ്. മരിച്ചയാളുടെ റൂട്ട് മാപ്പ് ഇന്നലെ പുറത്തുവിട്ടിരുന്നു. ഇതുപ്രകാരം സമ്പർക്ക പട്ടികയിലുള്ളവരുടെ എണ്ണം ഉയരാനാണ് സാധ്യത. സി വി അനുമോദാണ് വിവരങ്ങളുമായി ചേരുന്നത്. അനുമോദ്, ഗുഡ് മോർണിംഗ്. നിപ്പ അവിടെ ആരോഗ്യവകുപ്പ് വലിയ ജാഗ്രതയിലാണുള്ളത്. ഇന്നലെ യോഗം ചേർന്നിരുന്നു. ഇന്ന് ഏതൊക്കെ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് അവിടെ നടക്കുന്നത്? ഗുഡ് മോർണിംഗ് രഞ്ജിത്ത്, ഗുഡ് മോർണിംഗ് അശ്വതി. ഇന്നലെ ഈ ഒരു യുവാവിന്റെ റൂട്ട് മാപ്പ് പുറത്തുവിട്ടു. അതിന്റെ തുടർച്ചയായിട്ട് തന്നെ പി ആർ ഡി നൽകിയ വാർത്താക്കുറിപ്പിൽ സമ്പർക്ക പട്ടികയിലുള്ളവരുടെ എണ്ണം 175 ഉയർന്നിട്ടുണ്ട്. ഇതിൽ തന്നെ 74 പേർ ആരോഗ്യ പ്രവർത്തകരും 126 പേർ പ്രൈമറി കോൺടാക്ട് പട്ടികയിലുള്ളവരും 49 പേർ സെക്കൻഡറി കോൺടാക്ട് പട്ടികയിലുള്ളവർ. 104 പേരാണ് ഹൈറിസ്ക് പട്ടികയിലുള്ളതെന്നാണ് ആരോഗ്യവകുപ്പ് പറയുന്നത്. 10 പേർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുണ്ട്. 13 പേരുടെ സ്രവം പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. അത് വരാനുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ ഒരു ഹൈറിസ്ക് പട്ടികയിൽപ്പെട്ട 13 പേരുടെ സ്രവപരിശോധനാ ഫലമാണ് ഈ ഒരു നിപ അതൊരു പടർന്നു പിടിക്കുന്ന സാഹചര്യമുണ്ടോ ഇല്ലയോ എന്ന് തീരുമാനിക്കുന്നത്. സ്വാഭാവികമായിട്ട് ഇന്ന് അത് വരേണ്ടതാണ്. ഇന്നലെ രാത്രിയോടെ വരും എന്ന് അറിയിച്ചിരുന്നതാണ്. പക്ഷേ ഇതുവരെ ഫലം എത്തിയിട്ടില്ല. ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ ഈ ഒരു മേഖല കേന്ദ്രീകരിച്ച് തിരുവാലി പഞ്ചായത്തിലെ ഈ യുവാവിന്റെ വീടടക്കമുള്ള മേഖല കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ ആരോഗ്യ പ്രവർത്തകരുടെ പനി സർവേ അടക്കമുള്ളത് പുരോഗമിക്കുന്നത്. 66 ടീമുകളാണ് ഈ ഫീൽഡ് സർവേയിൽ പങ്കെടുക്കുന്നത്. ഇതിൽ തന്നെ ഇന്നലെ വിപുലമായിട്ടുള്ളൊരു ഫീൽഡ് സർവേയാണ് നടന്നിട്ടുള്ളത്. മമ്പാട് പഞ്ചായത്തിലെ 590 വീടുകളിലും തിരുവാലിയിലെ 891 വീടുകളിലും അതുപോലെ തന്നെ വണ്ടൂരിലെ 447 വീടുകളിലും ഇന്നലെ ഈ ടീമംഗങ്ങളെത്തി പനി സർവേയുടെ ഭാഗമായുള്ള വിവരങ്ങൾ ശേഖരിച്ചു. അതിൽ ആശങ്കപ്പെടുത്തുന്നത് ആയിട്ടുള്ള സാഹചര്യമില്ല എന്നാണ് നമുക്ക് ലഭ്യമായ വിവരം. 49 പനി കേസുകൾ റിപ്പോർട്ട് ചെയ്തതിൽ ഒരെണ്ണം മാത്രമാണ് ഈ ഒരു സമ്പർക്ക പട്ടികയിൽ വരുന്ന ആളായിട്ടുള്ളത്. മറ്റ് ഇടങ്ങളിൽ ഉള്ള സാധാരണഗതിയിലുള്ള പനിയും ഇപ്പോൾ നിലവിലുള്ള പല ജലദോഷപ്പനി അങ്ങനെയുള്ള സാഹചര്യങ്ങൾ മാത്രമാണുള്ളത് എന്നാണ് അറിയിച്ചിട്ടുള്ളത്. മറ്റൊരു ആശങ്ക നൽകുന്ന സാഹചര്യം ഇവിടെ ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നതാണ് ആരോഗ്യവകുപ്പിനെ സംബന്ധിച്ച് ആത്മവിശ്വാസം നൽകുന്ന ഒരു കാര്യം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സ്രവപരിശോധനാ ഫലം വരിക എന്നുള്ളതാണ്. അത് ഈ യുവാവുമായി ഏറ്റവും അടുത്തിടപഴകിയ അദ്ദേഹത്തിൻ്റെ ക്ലോസ് കോൺടാക്റ്റിൽ വരുന്നവർ ഈ ഒരു സ്രവപരിശോധന അയച്ചിട്ടുണ്ട്. അവരുടെ ആ ഒരു ഫലം അതാണ് ഇതിൽ ഏറ്റവും നിർണായകമായിട്ടുള്ളത്. രണ്ടാമതായിട്ട് ഇയാൾക്ക് രോഗം എവിടെ നിന്ന് വന്നു എന്നതിനെ കുറിച്ചുള്ള പരിശോധനകളും അന്വേഷണവും പുരോഗമിക്കുന്നുണ്ട്. ബംഗളൂരുവിലായിരുന്നു ഇയാൾ എന്നതുകൊണ്ട് തന്നെ അതിൻ്റെ ചില വിവരങ്ങൾ ലഭിക്കുന്നതിനും ചില കാലതാമസം ഉണ്ടാകുന്നുണ്ട്. എന്തിനാണെങ്കിലും ആരോഗ്യവകുപ്പ് ആത്മവിശ്വാസത്തോടെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ആരോഗ്യവകുപ്പ് ഡയറക്ടർ മലപ്പുറത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. മന്ത്രി വീണ ജോർജ് നാളെ മലപ്പുറത്ത് എത്താൻ സാധ്യതയുണ്ട് എന്നാണ് അറിയുന്നത്. എന്താണെങ്കിലും നമ്മൾ കാത്തിരിക്കുന്നത് സ്രവ പരിശോധനാ ഫലം വരുന്നതിനായിട്ടാണ്. ഇന്നലെയും നിയന്ത്രണങ്ങൾ കടുപ്പിച്ചിരുന്നല്ലോ അനുമോദ്. മാസ്ക് നിർബന്ധമാണ്. ഒപ്പം സിനിമാ തിയേറ്ററുകൾ അടച്ചു. പൊതുസ്ഥലങ്ങളിലുള്ള കൂടിച്ചേരലുകൾ. ഈ സമ്പർക്ക പട്ടികയിൽ കൂടുതൽ ആളുകൾ എന്ന് പറയുമ്പോൾ ഇനിയും കടുപ്പിക്കുമോ അവിടെ നിയന്ത്രണങ്ങൾ? നമുക്കറിയാം ഇത് 2 മാസം മുൻപ് ഈ നിയന്ത്രണങ്ങൾ നിപ പാണ്ടിക്കാട് സ്ഥിരീകരിച്ചപ്പോൾ ഏർപ്പെടുത്തിയ ഒരു സാഹചര്യം. അതായത് അസുഖം ഉള്ള മേഖലകൾ മാത്രം കേന്ദ്രീകരിച്ചാണ് അവിടെ നിയന്ത്രണങ്ങൾ കടുപ്പിച്ചിട്ടുള്ളത്. ഇന്നലെ തന്നെ മലപ്പുറം ജില്ലയിൽ എല്ലാം ഒരു ജാഗ്രത പ്രഖ്യാപിച്ചെങ്കിലും നിബിദിന ഘോഷയാത്രയൊക്കെ ഈ നിപ ബാധിത പ്രദേശങ്ങളായിട്ട് കണ്ടെയ്ൻമെന്റ് സോണായി പ്രഖ്യാപിച്ച മേഖലകളിൽ മാത്രമാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ബാക്കിയിടങ്ങളിലെല്ലാം സാധാരണ പോലെ തന്നെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ ഒരു ജാഗ്രത വേണം എന്ന നിർദ്ദേശമാണ് നൽകുന്നത്. നമുക്കറിയാം ഓണക്കാലമാണ്, അതേപോലെ തന്നെ ആളുകൾ യാത്ര ചെയ്യുന്ന സമയമാണ്, നിബിദിനങ്ങളൊക്കെ കൂടുതൽ ആളുകൾ ഒത്തുചേരുന്ന ഘട്ടങ്ങളാണ്. അപ്പോൾ പലയിടങ്ങളിലൊക്കെ നടക്കുന്നുണ്ട്, പക്ഷെ അതിനൊന്നും തടസ്സങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ കണ്ടെയ്ൻമെന്റ് സോണായി പ്രഖ്യാപിച്ച 5 വാർഡുകളിൽ കടുത്ത നിയന്ത്രണം തന്നെയാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. അവിടെ കടകൾക്ക് പ്രവർത്തിക്കുന്നതിന് സമയപരിധി ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ ട്യൂഷൻ ക്ലാസ്സുകളും മദ്രസകളും അടച്ചിടാനും നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അതേപോലെ മാസ്ക് ഈ ജില്ല മുഴുവൻ നിർബന്ധമാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ആ തിരുവാലി പഞ്ചായത്തിൽ ഈ കണ്ടെയ്ൻമെന്റ് സോൺ കൂടുതലായിട്ടും അതിനൊരു പരിശോധനകളും മറ്റും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത്തരത്തിൽ എവിടെയാണോ ഈ രോഗബാധയുടെ ഉറവിടം എന്ന് കണ്ടെത്താനുള്ള പരിശ്രമം നടക്കുമ്പോൾ
കണ്ടെയ്ൻമെന്റ് സോണായി പ്രഖ്യാപിച്ച ഇടങ്ങളിൽ കടുത്ത നിയന്ത്രണങ്ങളും മറ്റിടങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശവുമാണ് നൽകിയിട്ടുള്ളത്. എന്താണെങ്കിലും ഇന്ന് നമുക്ക് കൂടുതൽ ഈ സ്രവ പരിശോധനാ ഫലം വരുന്നതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതിനെ കുറിച്ച് എന്താണ് ജില്ലാ ഭരണകൂടം ആലോചിക്കുക. സ്രവ പരിശോധനാ ഫലത്തിൽ ആദ്യഘട്ടത്തിൽ ആർക്കും നിപ ബാധ ഇല്ല എന്ന ശുഭ വിവരമാണ് വരുന്നതെങ്കിൽ നമുക്ക് ആശ്വസിക്കാം. പക്ഷേ അത് ആശ്വസിക്കുക, വീണ്ടും ഫലങ്ങൾ വരാനുണ്ടെങ്കിൽ പോലും ആദ്യഘട്ടത്തിൽ നമുക്കത് ഒരു ആശ്വാസം നൽകുന്ന ഫലമായിരിക്കും. അങ്ങനെ വരികയാണെങ്കിൽ എന്താണെങ്കിലും അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും കൂടുതൽ നിയന്ത്രണങ്ങളും മറ്റും ഏർപ്പെടുത്തുന്നതിനെ കുറിച്ച് ജില്ലാ ഭരണകൂടം ആലോചിക്കുക. ഏതായാലും നിപ ഭീതി മലപ്പുറത്തുണ്ട്. റൂട്ട് മാപ്പ് അടക്കം ഇന്നലെ പുറത്തുവിട്ടിരുന്നു. നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതീവ ജാഗ്രതയിലാണ്. കാരണം നമുക്ക് അതുണ്ടാക്കിയ ഒരു സാഹചര്യം നേരത്തെ കോഴിക്കോട് മറ്റും സ്ഥിരീകരിച്ചപ്പോൾ അതുണ്ടാക്കിയ ഒരു സാഹചര്യമൊക്കെ നമുക്കറിയാം. അതുകൊണ്ട് തന്നെ വനവകുപ്പിന് ഈ മുൻകരുതൽ എടുക്കാനുള്ള ഈ ജില്ലയ്ക്ക് പുറത്തേക്ക് ജാഗ്രത വ്യാപിപ്പിക്കേണ്ട അല്ലെങ്കിൽ സുരക്ഷ ഏർപ്പെടുത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടോ അനുമോദ്? കാരണം അവിടെ നിന്ന് ആളുകൾ ട്രാവൽ ചെയ്ത് വരുന്ന സ്ഥിരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്നവരുണ്ടാകുമല്ലോ. ആ രീതിയിലുള്ള ഒരു പ്രവർത്തനങ്ങൾ അവിടെ നടക്കുന്നുണ്ടോ ആരോഗ്യവകുപ്പിനെ സംബന്ധിച്ച്? അല്ല, ഇതിൽ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇയാളുടെ സമ്പർക്ക പട്ടികയിലുള്ളവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ചാണ് ഇതിലെ അടുത്ത തീരുമാനങ്ങൾ വരിക എന്നുള്ളതാണ്. ജില്ലയ്ക്ക് പുറത്തേക്ക് എന്നും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തും. ഒന്നാമത് ഇപ്പോഴാ പഞ്ചായത്തും ആ വാർഡുകളും കേന്ദ്രീകരിച്ച് മാത്രമാണ് കടുത്ത നിയന്ത്രണങ്ങൾ ഉള്ളത്. അപ്പോൾ നമുക്ക് ജില്ല മുഴുവൻ തന്നെ ഈ ഒരു നിയന്ത്രണത്തിലാണ് എന്ന് പൂർണ്ണമായിട്ട് നമുക്ക് പറയാൻ കഴിയും. ജാഗ്രതാ നിർദ്ദേശമുണ്ട്, പക്ഷേ അത് ആളുകൾക്ക് അവരുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിനോ അവർക്ക് മറ്റെന്തെങ്കിലും ചെയ്യുന്നതിനോ എവിടെയും പോകുന്നതിനോ അതിനൊന്നും തടസ്സമല്ല. തിരുമ തിയേറ്ററൊക്കെ മലപ്പുറം ജില്ലയിൽ മറ്റിടങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. ഈ ഒരു തിരുവാലി മമ്പാട് പഞ്ചായത്തുകളിൽ മാത്രമാണ് അതിൻ്റെ ഒരു കടുത്ത നിയന്ത്രണമായിട്ട് നമുക്ക് പറയാൻ കഴിയുന്നത്. ഇവിടെ നമ്മളൊരു കാര്യം കൂടി പ്രേക്ഷകരിലേക്ക് എത്തിക്കേണ്ടത് ആ റൂട്ട് മാപ്പിന്റെ വിശദ വിവരങ്ങൾ കൂടിയാണ്. 4-ാം തീയതി മുതലുള്ള റൂട്ട് മാപ്പാണ് ഇന്നലെ ആരോഗ്യവകുപ്പ് പുറത്തുവിട്ടിട്ടുള്ളത്. 4-ാം തീയതിയാണ് ഇയാൾക്ക് ലക്ഷണങ്ങൾ തുടങ്ങിയത്. അന്നും 4-ാം തീയതിയും 5-ാം തീയതിയും ഇയാൾ വീട്ടിൽ തന്നെ ആയിരുന്നു എന്നാണ് ആരോഗ്യവകുപ്പിന്റെ പുറത്തുവിട്ട റൂട്ട് മാപ്പ് പ്രകാരം പറയുന്നത്. 6-ാം തീയതി ആണ് അദ്ദേഹം ഒരു ക്ലിനിക്കിൽ പോകുന്നുണ്ട്. അത് അതിനുശേഷം അദ്ദേഹം 2 തവണ ഒരു 11:30 to 12 ഒരു ഫാസിൽ ക്ലിനിക്കിലാണ് അദ്ദേഹം ചെലവഴിച്ചിട്ടുള്ളത്. അതിനുശേഷം 7:30 to 7:30 ബാബു പാരമ്പര്യ വൈദ്യശാലയിലും 8:18 to 10:30 ജെഎംസി ക്ലിനിക്കിലും ഇയാൾ ചെലവഴിച്ചിട്ടുണ്ട്. ഈ സമയം കൃത്യമായി പറയുന്നത് ആ ഒരു സമയത്ത് അവിടെ ഉണ്ടായിരുന്നവർ ഈ ഒരു ജാഗ്രത പാലിക്കണം എന്ന് വിചാരിച്ചിട്ടാണ്. അതേപോലെ 7-ാം തീയതി അദ്ദേഹം ഓട്ടോയിലാണ് പോയത്. നിലമ്പൂർ പോലീസ് സ്റ്റേഷനിൽ അദ്ദേഹം 9:20 to 9:30 ഉണ്ടായിരുന്നു. തുടർന്ന് വീട്ടിലേക്ക് പോകുന്നു. പിന്നെ വണ്ടൂരിലെ നിംസ് ആശുപത്രിയിൽ 7:30 to 8:24 നിംസ് ആശുപത്രിയിലാണ്. തുടർന്ന് അദ്ദേഹത്തെ ICU മാറ്റുന്നു. പിറ്റേ ദിവസം 8-ാം തീയതി അദ്ദേഹത്തെ ആംബുലൻസിൽ പെരിന്തൽമണ്ണ MES മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുന്നു. അദ്ദേഹം 2:00 to 2:00 ഇവിടെ എത്തുന്നത്. 2:00 to 4:00 എമർജൻസി വിഭാഗത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. തുടർന്ന് MRI എമർജൻസി വിഭാഗം തുടങ്ങി. അദ്ദേഹം 9-ാം തീയതിയാണ് മരിക്കുന്നത്. അപ്പോൾ അതുവരെയുള്ള റൂട്ട് മാപ്പാണ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. നമ്മളത് കൃത്യമായി എടുത്തു പറയേണ്ട ഒരു കാരണം ഈ ഒരു സമയങ്ങളിൽ ഇവിടെ ഉണ്ടായിരുന്നവർ ഒന്നുകിൽ ഐസൊലേഷനിൽ പോകണം അല്ലെങ്കിൽ എന്തെങ്കിലും ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെടണം എന്ന ഒരു സന്ദേശം കൂടി പങ്കുവെക്കാൻ വേണ്ടിയാണ് റൂട്ട് മാപ്പ് അല്പം വിശദമായിട്ട് തന്നെ നമ്മൾ പങ്കുവച്ചത്. എന്നാണെങ്കിലും ഇതിൽ മറ്റൊരു കാര്യം കൂടി ഉണ്ട്. ഈ ഇയാൾ ബാംഗ്ലൂരുവിലാണ് പഠിച്ചത് എന്നതുകൊണ്ട് തന്നെ ബാംഗ്ലൂരിൽ നിന്നും ഇവിടേക്ക് എപ്പോഴെത്തി ഏത് മാർഗമെത്തി തുടങ്ങിയ വിവരങ്ങൾ കൂടി ഇനി വരേണ്ടതുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ യാത്ര ചെയ്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ വിശദാംശങ്ങൾ എടുക്കുകയാണ്. അങ്ങനെ അത്തരത്തിലുള്ള വിവരങ്ങൾ കൂടി ഇനി വരാറുണ്ട് ഔദ്യോഗികമായിട്ട്. അപ്പോൾ നിലവിൽ അശ്വതി ചോദിച്ചതിന് ഉത്തരമായിട്ട് ജില്ലയിൽ മറ്റ് ജില്ലകളിലേക്ക് എന്താണെങ്കിലും നിലവിലെ സാഹചര്യത്തിൽ ഈ ഒരു കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടില്ല. പക്ഷേ അയാൾ ബാംഗ്ലൂരുവിൽ നിന്നും വന്ന അയാളുടെ ട്രാവൽ ഹിസ്റ്ററിയും അയാളുടെ റൂട്ട് മാപ്പും അങ്ങനെയുള്ള കുറേ കൂടി വിപുലമായ അല്ലെങ്കിൽ വിശദമായ വിവരങ്ങൾ വന്നതിന് ശേഷമേ മറ്റു കാര്യങ്ങൾ കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഒരു കൃത്യമായ വിവരം ലഭിക്കുകയുള്ളൂ. എന്നാണെങ്കിലും സ്രവ പരിശോധനാ ഫലമാണ് നമ്മൾ ഇന്ന് കാത്തിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം തന്നെ ഇയാളുടെ ബാംഗ്ലൂരിൽ നിന്നുള്ള അവിടുത്തെ വിശദവിവരങ്ങളും റൂട്ട് മാപ്പുകളും ലഭ്യമാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. CV അനുമോദാണ് വിവരങ്ങൾ നൽകി. എന്തായാലും അതീവ ജാഗ്രതയിലാണ് മലപ്പുറം ഉള്ളത്.